VKX വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വെൽക്കം ചെയ്യുന്നു. അപ്പോൾ ഞാൻ അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ബാർസലോണ ചെയ്ത് നോക്കാം. അപ്പോൾ ബാർസലോണയുടെ ക്ലബ് സെലക്ഷൻ്റെ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം ആരൊക്കെയുണ്ട്. നമുക്കിവിടെ റിവാൾഡോനെ തന്നിട്ടുണ്ട്, റിവാൾഡോ. പിന്നെ ഡെക്കോ, എനിക്കറിയില്ല പ്രൊണൗൺസിയേഷൻ എന്താന്ന്. പിന്നെ ഇതാരാ, ക്ലൈവേർട്ട്. ഓക്കെ, ക്ലൈവേർട്ട് എനിക്ക് കുഴപ്പമില്ല, നല്ലൊരു കളിക്കാരനായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നോക്കി നോക്കാം, ഇതിലേക്ക് എനിക്ക് കിട്ടേണ്ടത് റിവാൾഡോനാണ് ഞാൻ എയിം ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇതിൽ ഓക്കെ, വേറെ ആരുമില്ല. പിന്നെ ബാർസ പ്ലെയേഴ്സ് എനിക്ക് മിക്ക പ്ലെയേഴ്സും ഉണ്ട്. എനിക്കില്ലാത്തതാകെ ഡെംബലയും റാക്കിറ്റിച്ചൊക്കെ, അതൊക്കെ എല്ലാവരും എനിക്കുണ്ട്. ഓക്കെ, നമുക്ക് അധികം വൈകാതെ ഇനി ബോക്സ് റോയിലേക്ക് പോവാം. ഫസ്റ്റ് ക്ലബ് കോയിൻ നമുക്ക് സൈൻ ചെയ്യാം. ആരെ കൊണാമി തരാൻ നമുക്ക് നോക്കാം. ഓക്കെ, ബാർസയിലേക്കാണ് പോകുന്നത്. ബാർസയ്ക്ക് പോകുന്നത് വിചാരിക്കുന്നു. ബ്ലാക്ക് ബോളാണ്. ബ്ലാക്ക് ബോൾ ആരാ നോക്കാം. ഇതാരാണ്, ലോങ്ലേ അല്ലേ? ലോങ്ലേ തന്നെ. ഓക്കെ, നമുക്ക് ലോങ്ലേനെ കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഇതൊരിക്കലും ഒരു ട്രിക്ക് വീഡിയോ അല്ല, നിങ്ങളങ്ങനെ വിചാരിക്കരുത്. ഒരു ട്രിക്ക് വീഡിയോ അല്ല ഇത്. ഇനി നമുക്കൊന്നുകൂടിയും സൈൻ ചെയ്ത് നോക്കാം, എന്താ കിട്ടാമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ആരെ കിട്ടാമെന്ന് നമുക്ക് നോക്കാം. കൊണാമി എനിക്ക് തരുവില്ലെന്ന് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. നോ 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 എനിക്കറിയാം, സിൽവർ ബോൾ മിക്കവർ. ഇനി ഞാൻ ചെയ്യുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കുറച്ച് ക്ലബ് കോയിൻ ഞാൻ കളക്ട് ചെയ്തു. ഇപ്പോൾ മാഞ്ചസ്റ്ററിൻ്റെയും ഷെൽസിയുടെയും വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് മാറ്റി പിടിക്കാം. ഞാൻ ആർസണലിൽ പോയി നോക്കി നോക്കാം. ഓക്കെ, ആർസണലിൽ നമുക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. പാട്രിക് വിയറയാണ് എനിക്ക് വേണ്ടത്. പിന്നെ ഇതിൽ നല്ലത് ഉള്ളത് ഒബമേങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് നോക്കാം ഗൈസ്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു ട്രിക്ക് വീഡിയോ അല്ല, നിങ്ങളിപ്പോഴും മനസ്സിലാക്കുക. ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ച് നോക്കാം, കിട്ടുമെങ്കിൽ കിട്ടാം, എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ട്രിക്ക് വീഡിയോ അല്ല, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഓക്കെ, സോ ലെറ്റ്സ് സൈൻ ഇറ്റ് ആൻഡ് ലെറ്റ്സ് സീ വാട്ട് കൊണാമി ഈസ് ഗോയിങ് ടു ഗിവ് മീ. നമുക്ക് നോക്കി നോക്കാം. ഇംഗ്ലണ്ടിലേക്ക് കൂടിയല്ലോ. സിൽവർ ബോൾ. അതല്ല, ഈ ഡ്രസ്സ് എണ്ണ വാങ്ങിക്കാനായിട്ട് മാഞ്ചസ്റ്റർ വെക്കാൻ മതിയായിരുന്നു. ഉണ്ട്, സാരില്ല. നമുക്കൊന്നുകൂടി നോക്കി നോക്കാം. ക്ലബ് കോയിൻ വേസ്റ്റായി വരുന്നാൽ മതി, എന്താ കൊണാമി തരാൻ നോക്കാം. ലെറ്റ്സ് ഗോ ഗൈസ്. Going to England. Iconic. Oh my goodness, it's an iconic, guys. Oh my goodness, not Patrick Vieira but Lundberg. Oh my god, this is cool, man. It's an iconic moment. RMF. So guys, കൊണാമി നമുക്കൊരു ഐക്കോണിക് മൊമെൻ്റ് തന്നിട്ടുണ്ട്. എന്തായാലും പാട്രിക് വിയറ അല്ല, എന്നാലും ഐ എം ഹാപ്പി, അതെനിക്ക് മതി. അപ്പോൾ ഇനിയും പെസ്സിനെ പറ്റി ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഗൈസ്.